ചെന്നൈ നൈറ്റ് ലൈഫ് ഒന്ന് കാണാൻ വെച്ച് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ കെട്ടിടം കാണും കേട്ടോ. ഗ്രേറ്റർ ചെന്നൈ കോർപ്പറേഷൻ്റെ കെട്ടിടം കേട്ടോ. ആ ലൈറ്റപ്പ് ചെയ്തപ്പോൾ കാണാൻ എന്ത് ഭംഗിയാ. ആ ക്ലോക്ക് ടവറൊക്കെ നോക്കി കിട്ടിയില്ല കെട്ടിടം കേട്ടോ. അടിപൊളി. ഇതിൻ്റെ അപ്പുറത്തുള്ള വിക്ടോറിയ ഹാൾ കേട്ടോ. ഈ കാണുന്നത് ചുവപ്പ് കാണുന്ന വിക്ടോറിയ ഹാള്. ഞാൻ അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നടന്ന് ചെന്നൈ കോർപ്പറേഷൻ്റെ മുന്നിലത്തെ കവാടത്തേക്ക് എത്തിട്ടോ. ഇവിടെ നിന്ന് ഒരു കിടിലൻ വ്യൂ ഉണ്ട്. ഈ കാണാണ് കേട്ടോ ചെന്നൈ കോർപ്പറേഷൻ. എന്തു ഭംഗിയില്ല. വെള്ള കെട്ടിടം ഈ ലൈറ്റപ്പ് എല്ലാം കൂടി ആക്കിയിട്ട് കിടിലൻ. ആരും ഗാർഡൊന്നും കാണാനില്ലല്ലോ, പക്ഷെ നല്ല ഭംഗിയുണ്ട്. കിടിലൻ കെട്ടിടം സൂപ്പർ. ഇത് കഴിഞ്ഞ് നേരെ പോകുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. റോഡിലൊക്കെ അത്യാവശ്യം വണ്ടികൾ ഫുൾ ലൈറ്റപ്പ് ചെയ്ത് പോകുന്നത് കാണാം. ഞാൻ അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണിച്ചു കേട്ടോ. അവിടെ റെയിൽവേ സ്റ്റേഷനും ബന്ധപ്പെട്ട് കുറേ അടിപൊളി കെട്ടിടങ്ങളുണ്ട്. അതിലാണ് വിക്ടോറിയ പബ്ലിക് ഹാൾ കേട്ടോ. പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതിനെ ഫുള്ള് കവറപ്പ് ചെയ്ത് എന്തൊക്കെ റീകൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ബ്യൂട്ടിഫിക്കേഷൻ ആവുമല്ലേ, എന്തൊക്കെ പരിപാടി നടക്കുന്നുണ്ട്. റോഡിൽ അത്യാവശ്യമാണ്. ഈ സൈഡിലൊന്നും ഉണ്ടോ അടിപൊളി കുറേ നല്ല എന്താ പറയുക പഴയ ആർക്കിടെക്ചറിലെ കുറേ നല്ല നല്ല കെട്ടിടങ്ങൾ നമുക്ക് ഇവിടെ കാണാം കേട്ടോ. കാരണം ലൈറ്റപ്പിന് നോക്കും, ഇന്ത്യ ഫ്ലാഗിൻ്റെ കളർ ലൈറ്റപ്പ് ഇരിക്കുന്ന നൈസല്ലേ. ഇതാണ് ചെന്നൈ സബർബൻ ട്രെയിനിൻ്റെ ടെർമിനൽ കേട്ടോ. ചെന്നൈ സബർബൻ ടെർമിനൽ എന്ന ഏരിയ കെട്ടിടം. അവന്നാ സബർബൻ ട്രെയിനുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരെ കാണുന്നത് എന്താണ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അതായത് നമ്മുടെ പുലർച്ചി തലവഴി MGR ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ പോലെ ആ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. നമ്മൾ രാവിലെ മോർണിംഗ് നന്നായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. നാളെ വന്ന് നമുക്ക് റിട്ടേൺ ട്രെയിൻ പോകണ്ട കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഈ ഏരിയയൊക്കെ നല്ല ക്ലീൻ ആയിട്ടോ കണ്ടോ. ഗ്രാനൈറ്റ് പോലെ വിളിച്ച പാതകളും നല്ല പോലെ. പിന്നെ ആൾക്കാർ കേസ് എല്ലാം സംരക്ഷിക്കേണ്ട. എല്ലാം പണിതിട്ടൊരു കാര്യമല്ലോ. ഇവരെ ക്ലീൻ ചെയ്യാനൊക്കെ സ്റ്റാഫുണ്ട്. അവരെ മാക്സിമം ശ്രമിക്കും. എന്നാലും ചില സ്ഥലത്തൊക്കെ വേസ്റ്റുകളൊക്കെ കാണാം. എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്ര മാലിന്യമൊന്നും പറയാനില്ല. ഒരു ആവറേജ് ക്ലീൻ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ എത്തി നല്ല അടിപൊളി വൃത്തിയുണ്ട് കേട്ടോ. കുറ്റി പോലെ നിൽക്കുന്നൊക്കെ സബ്വേയുടെ കണക്ഷൻ കേട്ടോ. ഇത് കൂടി നമുക്ക് നേരെ അണ്ടർഗ്രൗണ്ട് പാസേജ്, നമുക്ക് റോഡ് മുറിച്ച് കിടക്കാനും മെട്രോ സ്റ്റേഷനിലേക്ക് പോകണം. അങ്ങനത്തെ കുറേ പാസേജും കാര്യങ്ങളും കേട്ടോ വരുന്നത്. ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറി കുറച്ച് കിടലും വിശ്വാസം കൂടി കാണാണ്ട് ഇവിടെ. ഒരു ഭാഗത്തൊക്കെയാണ് കണ്ടോ മെട്രോ സ്റ്റേഷനിലേക്ക് പോകാനുള്ള വഴികളാട്ടോ. ഈ കാണുന്നത് സബർബൻ ട്രെയിനിൻ്റെ ടെർമിനൽ. അത് കാണുന്നത് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ബ്ലോക്ക് കേട്ടോ. അത് കാണുന്നത് ഇവിടെ കണ്ടോ ഫുള്ള് ഇരിക്കാനുള്ള നല്ല വൃത്തിയിൽ കുറേ സംഭവങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൾക്കാർക്ക് നല്ല ഇരിക്കാനുള്ള നൈസ് കേട്ടോ. ഇവിടെ ചെറിയ ഫൗണ്ടൻ പോലെ സെറ്റപ്പും ചെയ്യുന്നത് കണ്ടോ. ലൈറ്റപ്പ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് എത്തുമ്പോൾ അത് വിശദമായി കാണിച്ചു തരാം. ഞാൻ അവിടെ എന്തൊക്കെ ചുമ്മാ നടന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നൈറ്റ് വിഷ്വൽസ് വന്നിട്ട് കാണിച്ചതേ വിചാരിച്ചു. ആദ്യം വിചാരിച്ചത് പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. പിന്നെ നടന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു രസം തോന്നി. റെയിൽവേ സ്റ്റേഷനിലായിരുന്നോ ചെറിയ ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ട് അവിടെയും ഇവിടെയൊക്കെ. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ ഒരു സൈഡിൽ എന്തോ കളർ പോലെ മാറുന്നുണ്ട്. അത് കാണാൻ വേണ്ടി വന്ന് സത്യം പറഞ്ഞാൽ അത്ര ഒന്നുമില്ല. എന്നാലും ചെറുതായ ലൈറ്റപ്പ് ചെയ്ത് കണ്ടോ. ഇവിടെ ഇരിക്കാനുള്ള നല്ല ഇരിപ്പിടങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. കൊള്ളാം. ഇതാ ഇവിടെ കണ്ടോ ചെറിയൊരു ഫൗണ്ടൻ ലൈറ്റപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയില്ലേ ഈ ഫൗണ്ടൻ കാണാൻ വേണ്ടി. കാരണം ഇവിടെ ലൈറ്റപ്പ് ചെയ്ത ചെറിയൊരു ഫൗണ്ടൻ കാണാം കേട്ടോ. നേരെ മുന്നിൽ നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും കാര്യങ്ങളും നമ്മൾ കണ്ടോ. ഈ വഴിയായിട്ട് നടന്നു വന്നത്. ഇവിടെ കുറേ ഇങ്ങനെ മനോഹരമായ കുടകളൊക്കെ അലങ്കരിച്ച് അതിൻ്റെ താഴെ ആൾക്കാർക്ക് ഇരിക്കാൻ സെറ്റപ്പും ഇവിടെ ചെറിയ ഫൗണ്ടനും കൊള്ളട്ടോ. ആ കുറ്റി പോലെയൊക്കെ നിൽക്കുന്ന സബ്വേയുടെ കണക്ഷൻ ഉണ്ടോ. നേരെ ലിഫ്റ്റ് താഴേക്ക് ഇറങ്ങിയാൽ ഒരു അണ്ടർഗ്രൗണ്ട് പാസേജിൻ്റെ അതുവഴി നമുക്ക് എങ്ങോട്ട് വെച്ചാൽ പോവാം. അങ്ങനെയുള്ള സിസ്റ്റം കേട്ടോ. കേട്ടോ ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ്. ഇതിങ്ങനെ ഒരു എന്താ ഒരു 500 മീറ്റർ ഏരിയയിൽ ഇങ്ങനെ വിസ്തരിച്ച് നല്ല വൃത്തിയുള്ള ഇരിപ്പിടങ്ങളും രസമല്ല ഇങ്ങനെ നൈറ്റ് ഇങ്ങനെ ഇരിക്കാനൊക്കെ അതിനുള്ളൊരു രീതിയിൽ ചെയ്തോ കേട്ടോ. അതൊക്കെ ഇത് നല്ല നീറ്റ്. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒന്ന് കാണിക്കണമെങ്കിൽ തോന്നി. ഇത് സബ്വേയുടെ ടെർമിനൽ കേട്ടോ ആ കാണുന്നത്. നൈറ്റ് വിഷ്വൽസ് വന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. പിന്നെ നിങ്ങൾ രാവിലെ കണ്ട റെയിൽവേ സ്റ്റേഷൻ ഇവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അത് കാണിച്ചത്. ആ റെസ്റ്റോറൻറ്റും ലൈറ്റപ്പ് ചെയ്ത് കാണാൻ ഒരു ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ ഇൻഡെപ്തായിട്ട് അധികം നടക്കാമെന്നും അറിയില്ലേ. ഇതൊക്കെ തന്നെ ഉള്ളൂ ഇവിടെ. പിന്നെ ആ കാണുന്ന ഹോസ്പിറ്റൽ കെട്ടിട്ടാണ്. ഹോസ്പിറ്റൽ പേര് വന്നു രാവിലെ ഒരു ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കാണാം നല്ലൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. റെയിൽ കോച്ച് റെസ്റ്റോറൻറ്റ് വന്ന റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ കാണാനാണ് റെസ്റ്റോറൻറ്റ്. ഇത് കണ്ടപ്പോൾ അത്യം മനക്ക് ഇങ്ങനെ വ്ളോഗ് ചെയ്യാൻ വേണ്ടി തോന്നി കേട്ടോ. ഇവിടെ ചെറിയ റെസ്റ്റോറൻറ്റ് കൊണ്ട് ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടി കുറച്ച് എന്താ കളർ ബൾബൊക്കെ ഇട്ട് ഒന്നും കൂടി നൈസാക്കായിരുന്നല്ലേ. അല്ല അത്യാവശ്യം തെറ്റില്ല, പൊളിയുണ്ട്. ഇപ്പോഴും ജനത്തിനൊരു കുറവില്ലല്ലോ. എത്ര ഒരാളാടേ
ഞാൻ ആദ്യം പറഞ്ഞാൽ കയറി കടന്നു തുടങ്ങിയാലേ ചേച്ചി. പിന്നെ നിങ്ങൾക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നൈറ്റ് ഒന്ന് നടന്ന് കാണിച്ചാലേ ചേച്ചി ഇറങ്ങിയിട്ടോ വീണ്ടും ക്യാമറ ആയിട്ട്. കാരണം അത്യാവശ്യം നല്ല ക്ഷീണുണ്ട് കേസ്, നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഈ ജനത്തെ കാണുമ്പോൾ എങ്ങനെ കടന്നുറങ്ങാനാ കേട്ടോ. ഇത്രയും ആൾക്കാർ എന്ന് എങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നല്ലേ. ഈ കാഴ്ചക്ക് കാണിക്കാൻ തോന്നില്ല ചേച്ചി കണ്ടോ. ഇവർ കുറച്ച് ഇവിടെ ഇങ്ങനെ കടന്നുറങ്ങും. അത് നമ്മൾ പല റെയിൽവേ സ്റ്റേഷനും തമിഴ്നാട് റെയിൽവേ സ്റ്റേഷനിലെ സ്ഥിരം കാഴ്ചകളാണ്. മുന്നിൽ ഇങ്ങനെ ആൾക്കാരും എത്തിയും വെച്ച് കടന്നുറങ്ങണം. എന്താ ഇത് മാറാത്ത വെച്ചാൽ അറിയില്ല. ഒന്നും ചെയ്യാൻ നമ്മളിത് മാർഗ്ഗമില്ല. സർക്കാരിനും ചെയ്യാനും പരിധിയുണ്ട്. എന്ത് ചെയ്താനാണ്. ഇവരൊന്നും വീടില്ലാത്തതൊന്നാണ് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും എന്തെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ വന്ന് കിടക്കുമെന്നാണ്. അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് കാണിക്കില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മോർണിംഗ് കാണിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ അകത്ത് കയറി അധികം കാണിക്കാൻ നിൽക്കില്ല. ഇവിടെ കേട്ടോ, ഇവിടെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ, ഇവിടെ സബർബൻ റെയിൽവേ സ്റ്റേഷൻ. ഇത്രയൊക്കെ എനിക്ക് നൈറ്റ് വിശ്വസിച്ച് എന്തെങ്കിലും എക്സ്ട്രാ കാണുമ്പോൾ ഞാൻ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. വീഡിയോ എൻഡ് ചെയ്തല്ലോ ചേച്ചി കണ്ടോ. ഇപ്പോൾ സമയം 10:20 കണ്ടോ. ഈ നേരത്തും ആൾക്കാർ ഒഴുക്കിന് ഒരു കുറവില്ല കണ്ടോ. പുതിയ വേറൊരു സബർബൻ ട്രെയിൻ വന്ന് അതിന് ഇറങ്ങിപ്പോകുന്ന ആൾക്കാരെ എണ്ണം നോക്കി എത്ര പേര് ആൾക്കാർ. ഇവരൊന്നും ഉറക്കില്ലേ. ഈ 24 hours ഒരു യാത്രയാണ്. നമ്മളെ കണ്ടോ ഒരു സമയത്ത് ഉറങ്ങിപ്പോയി കണ്ടോ. എത്ര ആളല്ലേ ഈ നൈറ്റ് പോലും യാത്ര ചെയ്യുന്നത്. കണ്ടപ്പോൾ ഒരു കൗതുകം. ഈ കിടക്കുന്നുണ്ടോ സബർബൻ ട്രെയിൻ. ഞാൻ വേറൊരു വീഡിയോ സപ്ലൈ ചെയ്യുന്നത് ഏതായാലും നൈറ്റ് വിഷ്വൽസിനോട് ഇതും കൂടി കാണിച്ചാൽ കണ്ടോ. ഒരു സബർബൻ ട്രെയിൻ ഇവിടെ കിടക്കുന്നുണ്ട്, മറ്റൊന്ന് ഇവിടെ കിടക്കുന്നുണ്ട്. യാത്ര പോകാൻ വേണ്ടി കിടക്കട്ടോ. അവിടെയും 2-3 എണ്ണം കിടക്കുന്നുണ്ട്. ഞാൻ ആൾക്കാരെ കാര്യം ആലോചിക്കും. എത്ര ആളല്ലേ. നൈസാട്ടോ.